വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് എനിക്കൊരു ചെറിയ ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് എവിടെ നിന്നാണെന്നല്ലേ, കൊയിലാണ്ടിയിൽ നിന്നാണ്. കൊയിലാണ്ടിയിൽ നിന്ന് എൻ്റെ ബെസ്റ്റി അയച്ചതാണ് കേട്ടോ. പോസ്റ്റ്മാൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ആരാ ഗിഫ്റ്റൊക്കെ അയക്കുന്നതെന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല ഭംഗിയുള്ള 2 ഇയറിങ്സ് ആയിരുന്നു കേട്ടോ. ഇയറിങ്സ് മാത്രമല്ല, വേറെയും 2 ഗിഫ്റ്റ് ഉണ്ട്. അത് എതുക്കുട്ടനാണ്. അപ്പോൾ ഒരെണ്ണം ഇതായിരുന്നേ. ഇതൊരു ഗ്രേപ്സിൻ്റെ ഒക്കെ ഒരു ഇതുപോലെ ഉണ്ട് താഴെ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് വന്നിട്ടുള്ളത് ഈ ഒരു ഇയറിംഗ് ആണ്. 2ഉം ഇയറിങ്സ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എതുക്കുട്ടനൊരു കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവനൊരു മാലയും. ഇത് അനുക്കുട്ടൻ കൊടുത്തു വിട്ടതാണ്, എതുക്കുട്ടന് കൊടുക്കാൻ പറഞ്ഞിട്ട്. എങ്ങനെ ഇതാ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എല്ലാ ഗിഫ്റ്റും കേട്ടോ. അപ്പം ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഒരുപാട് ഉത്സവമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് അവർ വാങ്ങി വെച്ചതാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.